നമസ്കാരം. ബസേറ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ പടർന്നു കിടക്കുന്ന ചെടിയെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വള്ളിച്ചീര, മലബാർ സ്പിനാച്ച്, ബസെല്ല എന്നൊക്കെ വിളിക്കും. ബസെല്ല എന്ന് വിളിക്കാനാണ് എളുപ്പം. ബസെല്ലയുടെ രണ്ടാമത്തെ റെസിപ്പിയാണ് ഇത്. എളുപ്പം വളരുന്നത് കാരണം എല്ലാ ആഴ്ചയും തന്നെ ഉപയോഗിക്കാൻ പറ്റും. ഇന്നിവിടെ ബസെല്ല വെച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരനാണ് കാണിക്കാൻ പോകുന്നത്. ഇലകൾ പറിച്ചെടുത്ത് വൃത്തിയായി കഴുകി അരിഞ്ഞെടുക്കുക. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതുപോലെ തന്നെ ഒത്തിരി ചെറുതാക്കി അരിയണ്ട, കാരണം കൊഴുപ്പ് കൂടിപ്പോവും. ഇതിനാവശ്യമുള്ളത് അരിഞ്ഞു വെച്ച ചീര, ചുവന്ന ഉള്ളി, ചിരവിയ തേങ്ങ, വേവിച്ച കടലപ്പരിപ്പ്, ചില്ലി ഫ്ലേക്സ്, പിന്നെ ആവശ്യത്തിന് ഉപ്പും എണ്ണയും. കഴുകിയെടുത്ത് 1/4 കപ്പ് കടലപ്പരിപ്പ് കുക്കറിൽ വേവിക്കാം. 1 കപ്പ് വെള്ളം, പരിപ്പിന് ആവശ്യമുള്ള ഉപ്പ്. ഇത് സാച്ചുറേറ്റഡ് സോൾട്ട് വാട്ടറാണ്. ഇവിടെ റുട്ടീനായിട്ട് യൂസ് ചെയ്യുന്നത് ഈ ഉപ്പാണ്. മീഡിയം ഫ്ലെയിം 6 to 7 minutes വരെ, ഹൈ ഫ്ലെയിമിലാണെങ്കിൽ 4-5 whistles. പരിപ്പ് കുഴഞ്ഞു പോകാൻ പാടില്ല, വിട്ട് വിട്ട് കിടക്കണം. 1/2 tablespoon വെളിച്ചെണ്ണ, ഇളക്കാൻ എളുപ്പം ഉരുളിയാണ്. 1 teaspoon കടുക്. കടുക് പൊട്ടി കഴിയുമ്പോൾ ചതച്ചു വെച്ച ചുവന്ന ഉള്ളി ചേർക്കാം. ഒരു 1 teaspoon ചില്ലി ഫ്ലേക്സ്, കൂടുതൽ എരിവ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടോളൂ. 1 light brown ആവുന്നവരെ ഇളക്കി കൊടുക്കാം. അര 1/2 teaspoon മഞ്ഞൾപ്പൊടി, 4 tablespoons ചിരവിയ തേങ്ങ, 2 medium flame 2 minutes ഇളക്കി കൊടുക്കണം. ഇനി ചീരയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കണം. ഡാളിൽ വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ. അരിഞ്ഞു വെച്ച ബസെല്ല ചീര 3 cups. തീ കൂട്ടി വെച്ച് കണ്ടിന്യൂസ് ആയി ഇളക്കി കൊടുക്കുക. വഴുവഴുപ്പൊക്കെ മാറിക്കിട്ടും. 3-4 minutes ഇളക്കേണ്ടി വരും. വെള്ളം മുഴുവൻ വലിഞ്ഞു കഴിയുമ്പോൾ വേവിച്ചു വെച്ച പരിപ്പ് ചേർക്കുക. പരിപ്പിൻ്റെ കൂടെ വെള്ളം ഒട്ടും വരരുത്. എന്ത് ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷനാണ്, മഞ്ഞയും പച്ചയും. 1 minute കൂടി ഇളക്കി കൊടുത്ത് ഇറക്കി വയ്ക്കാം. നല്ലൊരു ഹെൽദി തോരൻ റെഡി. ഇത് മാത്രം കൂട്ടി ചോറുണ്ടാം. ചപ്പാത്തിയുടെ കൂടെയും നല്ലതാണ്. വീട്ടിൽ ഈ വള്ളിച്ചീര ഉണ്ടെങ്കിൽ 8-10 ഇല പൊട്ടിച്ച് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. വേറെ ഒരു ബസെല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്. നന്ദി, നമസ്കാരം.